ഹായ്, ഇന്ന് നിങ്ങൾക്കിപ്പോൾ ഈ കാണുന്നത് ഏറ്റവും വലിയ കോഴി ബ്രഹ്മയാണ്. ബ്രഹ്മ നല്ല വലിപ്പമുള്ള നല്ല വലിയ കോഴിയാണ് ബ്രഹ്മ. കണ്ടില്ലേ? ഇന്ന് ഇതിനെ കാണിക്കാനുള്ള ഒരു പ്രത്യേക കാരണം, ഇത് ഏറ്റവും ചെറിയ മുട്ട 2 പ്രാവശ്യമായിട്ട് ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാനാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ മുട്ടയായിരിക്കും അത് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ അത് കണ്ടില്ലേ, ഈ സാധാരണ നാടൻ കോഴിയുടെ മുട്ടയേക്കാളും വളരെ ചെറിയ മുട്ടയാണ്. സാധാരണ ഒരു സ്പൂണിൽ അത് പാകമായ മുട്ട. ഇതാ കണ്ടില്ലേ, ഇത് ആണ് ഈ കോഴിയുടെ സാധാരണഗതിയിലുള്ള മുട്ട. സാധാരണ സ്ഥിരമായി ഇടുന്ന ഒരു മുട്ട ഇത്രയെങ്കിലും ഒരു വലിപ്പം ഉണ്ടാവും. സാധാരണ ഏത് നാടൻ കോഴിയുടെ മുട്ടയായാലും ഈ വലിപ്പം ഉണ്ടാവും. പക്ഷേ ഇപ്പോൾ ഇട്ട മുട്ടൻ്റെ പ്രത്യേകത കണ്ടില്ലേ, ഏറ്റവും ചെറിയ മുട്ടയാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. ഇത് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വീഡിയോ ഇട്ടത്. ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ മുട്ടയായിരിക്കും ഇത്. കണ്ടില്ലേ, ഇതായി വലിയ മുട്ടയും ചെറുതും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. ഈ ഒരു സ്പൂണിൽ അകത്ത് പിടിക്കാൻ പറ്റുന്ന അത്രയും ചെറിയ ഒരു മുട്ടയാണ് ഇപ്പോൾ ഇട്ടിട്ടുള്ളത്. മറ്റേ കണ്ടില്ലേ, ഇതാ നിങ്ങൾ ക്ലിയറായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. സാധാരണ നമ്മൾ മരുന്ന് കഴിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ആ ചെറിയ സ്പൂണിൻ്റെ ഉള്ളിൽ, മറ്റേത് ഒരു കയ്യിൻ്റെ ഉള്ളിൽ ഒതുങ്ങുന്ന മുട്ടയാണ് മറ്റത്. രണ്ടും തമ്മിൽ ഇത്രത്തോളം വ്യത്യാസമുണ്ട്. ഏറ്റവും ചെറിയ ഒരു മുട്ട ഇത് വിരിയിക്കാൻ വെച്ചിട്ടുണ്ട്. ഓക്കെ, വീണ്ടും കാണാം.